നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് സൂപ്പർ. ഇന്ന് ഒരു സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ് ശരിയാക്കാൻ പോകുന്നത്. എൻ്റെ ആ രീതിയിൽ തന്നെയാണ് ചെയ്യാൻ പോകുന്നത്. ചിക്കൻ ഇതൊന്ന് നല്ലപോലെ ഒരു 4-5 വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കണം. നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. 4 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. പുഴുങ്ങി ഒന്ന് എടുത്തിട്ടാണ് ഇത് ഫ്രൈ ചെയ്യുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റായിരിക്കും. 3-4 വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം പീസാണ് ഇട്ടിയെടുത്തേക്കുന്നത്. ഓവർ വലിപ്പമുള്ള പീസല്ല, ഓവർ വലുതായി കഴിഞ്ഞിട്ട് കഴിക്കാൻ ടേസ്റ്റാണ്. ചിക്കൻ 3-4 വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് പുഴുങ്ങിയെടുക്കാൻ പോവാണ്. ഇതിൻ്റെ മസാലയ്ക്കുള്ള സാധനങ്ങളാണ് കുറച്ച് കുരുമുളക്, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, കുറച്ച് പച്ചമുളകും കാന്താരി മുളകും സാദാ പച്ചമുളകും കൂടാണ്, കുറച്ച് ഇഞ്ചി. ഇത് ഇത്രയും കൂടെ ഒന്ന് പേസ്റ്റ് അടിക്കാൻ പോവുകയാണ്. 4 കിലോ ചിക്കനുള്ള സാധനമാണ്. ഇതൊന്ന് പേസ്റ്റ് അടിക്കാൻ പോവുക. ചിക്കൻ പുഴുങ്ങാൻ അടപ്പയിലോട്ട് വെക്കുവാണ്. ചിക്കന് 1 സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക, ഒരു 1.5 സ്പൂണ് ഉപ്പ്, പിന്നെ മസാല നോക്കിയിട്ട് ചേർത്താൽ മതി. മസാല കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തേക്കാം. ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെച്ച് കൊടുക്കണം. ഈ മഞ്ഞൾപ്പൊടിയെല്ലാം ഒന്ന് ഉപ്പും എല്ലാം ഒന്ന് പിടിക്കാനും വേണ്ടി, ഒന്ന് നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കാനും വേണ്ടി. നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഇത് നല്ലപോലെ വേവണം. ഇത് മസാല ഒന്ന് കൂട്ടിയെടുക്കാൻ പോവാണ്. മസാല നമ്മൾ പേസ്റ്റ് അടിച്ചതെല്ലാം കൂടെ ഒരു ചരുവത്തിനകത്തോട്ട് മാറ്റുവാണ്. 1 സ്പൂണ് കാശ്മീരി ചില്ലി ചേർക്കുകയാണ്. വലിയ സ്പൂണാണ്, 1 സ്പൂണ് മതി. ഗ്രാമ്പു, ഏലക്ക, കറുവപ്പട്ട ഇതെല്ലാം കൂടെ ചേർത്ത്, പെരിഞ്ഞീരം എല്ലാം കൂടെ ചേർത്തത് 1 സ്പൂണ്. 1/2 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് ഉപ്പ്, ഒരു 3 മുട്ട എന്ന് ചേർക്കാം. നാടൻ മുട്ടയാണ്. ഒരു സ്പൂണ് കോൺഫ്ലവറാണ് ഇതിനകത്ത് ചേർക്കുക. ഒരു 2 നാരങ്ങ ഇതിനകത്ത് പിഴിഞ്ഞ് ചേർക്കാം. പിഴി അങ്ങോട്ട് പിഴിഞ്ഞ് നോക്കി, നല്ലൊരു പിഴി. ഇത് പുളിക്ക് വേണ്ടിയാണ് നാരങ്ങ ഒന്ന് പിഴിഞ്ഞ് ചേർക്കുന്നത്, നല്ല പുളി കിട്ടാൻ വേണ്ടി. ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് എടുക്കണം ഈ മസാല. ഇതിനകത്ത് തൈര് ചേർക്കാം, നാരങ്ങ ചേർക്കാം. നല്ലപോലെ മിക്സ് ചെയ്യണം. ഇത് നല്ലപോലെ ഈ മുട്ടയൊക്കെ നല്ലപോലെ ഇതിനകത്ത് പിടിക്കണം. ഇതിനകത്ത് 1 സ്പൂണ് കോൺഫ്ലവർ മാത്രം നമ്മൾ ചേർത്തേക്കുന്നത്. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇത് ഇറക്കി ഒന്ന് ഊറ്റിയെടുക്കാൻ പോവാണ്. ചട്ടി ചൂടായിട്ടുണ്ട്. 1 കിലോ വെളിച്ചെണ്ണയാണ് എടുത്തേക്കുന്നത്. മസാലയ്ക്കകത്തോട്ട് ഈ ഇറച്ചിയെല്ലാം കൂടെ ഒന്ന് പുരട്ടിയെടുക്കാൻ പോവാം. പുഴുങ്ങി വെച്ചേക്കുന്ന ഇറച്ചി ഒന്ന് മസാല നല്ലപോലെ പിടിക്കുകയും വേണം. നല്ലപോലെ ഇത് മിക്സ് ചെയ്തെടുക്കും. നല്ല കളറായിരിക്കും ഇത് എടുക്കുന്നത്. നല്ലപോലെ ഈ മസാല ഒന്ന് പിടിച്ച് കിട്ടണം. ഇച്ചിരി കറിവേപ്പില നമ്മൾ ചേർത്ത്, ചെറിയ ചൂടൊക്കെ ഉണ്ട്. മസാല ഒന്ന് എളുപ്പം ഒന്ന് പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ 1/2 മണിക്കൂർ ഒന്ന്
ഇരിക്കണം. നല്ലപോലെ മസാല എല്ലാം ഒന്ന് പിടിക്കാനും വേണ്ടി. ചൂടായിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഇടും. എണ്ണ ചൂടായിട്ടുണ്ട്. ചിക്കൻ ഇടുവാണ്. ഒരു 2-3 ട്രിപ്പായിട്ടേ ഇടാൻ പറ്റത്തുള്ളൂ. ചിക്കൻ വേവിച്ചെടുത്തതായതുകൊണ്ട് ഒരു 15 മിനിറ്റ് മസാല ഒന്ന് വേവാനും വേണ്ടി നല്ലപോലെ മുരുമുരാന്നിരിക്കണം. നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നല്ല കളറും നല്ല മുരുവുമാണ്. ഒരു ശകലം മസാല പോലും ഇതിനകത്തെല്ലാം മസാല ഇതിനകത്ത് പിടിക്കും. വേണ്ട, ഒരു ശകലം പോലും മസാല പോകത്തില്ല, വേസ്റ്റ് ആകത്തില്ല, എണ്ണ കറക്കത്തില്ല. ഇതാർക്ക് വേണമെങ്കിലും ട്രൈ ചെയ്യാൻ എളുപ്പം ട്രൈ ചെയ്തെടുക്കാൻ പറ്റുന്ന. ഈ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ബെല്ലടിക്കുക. രണ്ടാമത്തെ ട്രിപ്പ് ഇടുവാണ്. എണ്ണ നല്ലപോലെ ചൂടായി കിടക്കുകയാണ്. നല്ലപോലെ മുരിച്ചെടുക്കണം. നല്ല വൃത്തിയായിട്ട് മുരിഞ്ഞെടുക്കണം. ഇതല്ല, നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. ഇത് കോരി എടുക്കാൻ പോവാണ്. നല്ലപോലെ മുരിയണം. നല്ല കളറ് കിട്ടും. ഇതല്ല, നല്ല കളറാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം തോനെ ചേർത്തേക്കുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എടുത്തേക്കുന്നത് ഇത് ലാസ്റ്റാണ്. ഇത് റെഡി ആയിട്ടുണ്ട്. ഇത് കോരാൻ പോവാണ്. ലാസ്റ്റ് ട്രിപ്പാണ്. നല്ലപോലെ മുരിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് ഒരു 4 പച്ചമുളകും ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഒന്ന് വാട്ടി കോരാൻ. 4 പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വാട്ടി കോരാനാണ്. വാട്ടുവാണ്. ആ എണ്ണയ്ക്കകത്ത് മുരിച്ചെടുക്കും. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇത് ഇലയ്ക്കകത്തോട്ട് ഇതൊന്ന് അലങ്കരിക്കണം. പച്ചമുളകും കറിവേപ്പിലയും കൂടെ ഒന്ന് വാട്ടി കോരിയാണ്, വറുത്ത് കോരിയാണ്. ഇതൊന്ന് അലങ്കരിച്ചെടുക്കാൻ പോവാണ്. രണ്ട് കൈ കൊണ്ട് പിടി. ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. നാരങ്ങ ഒന്ന് പിഴിഞ്ഞൊഴിക്കുവാണ്. പഠിച്ചിന്ന് എടുത്തിന്ന് കാന്താരി മുളകും പച്ചമുളകും
എല്ലാം കൂടെ ചേർത്ത് നല്ല ടേസ്റ്റാണ്. നല്ല മുറുമുറാന്നിരിക്കുകയാണ്. നല്ല കളറും ഉണ്ട്. നല്ല ടേസ്റ്റാണ്. അടിപൊളി. സൂപ്പർ. എല്ലാവരും ട്രൈ ചെയ്യണം. ഇഷ്ടപ്പെടുന്നവർ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ബെല്ല് അടിക്കുക.